കണ്ണൂരിൽ സ്ഥിതി അതിസങ്കീർണമാകുന്നു. ഉറവിടമറിയാത്ത കേസുകളും സമ്പർക്കപ്പട്ടികയിലെ വർദ്ധനയുമാണ് ആശങ്ക ഉണ്ടാക്കുന്നത്. മറ്റ് രോഗങ്ങളൊന്നുമില്ലാത്ത എക്സൈസ് ഡ്രൈവറുടെ മരണവും അധികൃതരെ ഞെട്ടിച്ചു. ഇതേക്കുറിച്ച് പ്രത്യേക അന്വേഷണം ഉണ്ടാകുമെന്ന് മന്ത്രി ഇ പി ജയരാജൻ പറഞ്ഞു. കണ്ണൂർ നഗരത്തിലെ സ്ഥിതി സങ്കീർണമാണെന്നാണ് വിലയിരുത്തൽ. 14 ദിവസത്തെ ക്വാറന്റൈൻ പീരീഡ് കഴിഞ്ഞവർക്ക് പോലും കോവിഡ് പോസിറ്റീവ് സ്ഥിരീകരിക്കുന്ന സാഹചര്യം. കരുതലോടെ നീങ്ങിയില്ലെങ്കിൽ എല്ലാം തകിടം മറിയും. പോലീസ് ഏർപ്പെടുത്തിയ ഈ ക്രമീകരണങ്ങൾ കർശനമായ ജാഗ്രത വേണം എന്ന വിദഗ്ധ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. കണ്ണൂർ നഗരം അടച്ചുപൂട്ടിയത് എന്തിനാണെന്ന ചോദ്യത്തിന് അധികൃതർക്ക് വ്യക്തമായ മറുപടിയുണ്ട്. സ്ഥിതി സങ്കീർണമാണ്, പറയുന്നത് മന്ത്രി ഇ പി ജയരാജൻ. നമ്മൾ ധരിക്കുന്നത് പോലെ പ്രശ്നം നിസ്സാരമല്ല. പ്രോട്ടോകോൾ പാലിക്കാതിരിക്കുക എന്നുള്ളത് ഒരു തരത്തിലും പാടില്ലാത്തതാണ്. ഇതുവരെ സാമൂഹ്യ വ്യാപനമൊന്നും കണ്ണൂരിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത് പല സ്ഥലങ്ങളിലും പുതുതായിട്ട് കോവിഡ് ബാധിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉറവിടം കണ്ടെത്താൻ അത് സംബന്ധിച്ചിട്ടുള്ള മാപ്പ് തയ്യാറാക്കാനുമുള്ള ശ്രമങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ടെത്താൻ കഴിയാതെ വന്നാൽ അതൊരു വിഷയം തന്നെയാണ്. ഉറവിടം കണ്ടെത്താത്ത കേസുകൾ കണ്ണൂരിൽ 6. കഴിഞ്ഞ ദിവസം മരിച്ച എക്സൈസ് ഡ്രൈവർ സുനിൽകുമാറിൻ്റെ കാര്യത്തിൽ മെഡിക്കൽ ടീം പ്രത്യേക പരിശോധനയും നടത്തും. ഇപ്പോൾ ഇന്നലെ 28 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. നമ്മെ എല്ലാം ഉത്കണ്ഠപ്പെടുത്തുന്ന വിഷയങ്ങളാണ്. അതുകൊണ്ട് ഇത് സംബന്ധിച്ചിട്ടുള്ള ജാഗ്രത ഉണ്ടാകണം. ആ ജാഗ്രത ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ജാഗ്രത കൈവിട്ട് അതിൻ്റെ ഫലമായിട്ട് ഈ കോവിഡ് വ്യാപനമുണ്ടായാൽ അത് വലിയ ആപത്തായിരിക്കും, വലിയ ഹാനി നമുക്കുണ്ടാകും. അതിൻ്റെ ഉറവിടം കണ്ടെത്താനുള്ള ശക്തമായ നടപടികൾ ആരോഗ്യവകുപ്പ് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാ കാര്യങ്ങളെക്കുറിച്ചൊരു നിശ്ചയമുണ്ടാക്കിയെടുക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നു. ഇതുവരെ നമ്മൾ ശ്രമിച്ചതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അനുഭവം ഇപ്പോൾ വന്നു. അപ്പോൾ ഒരു ഇത് നമുക്ക് മനസ്സിലാക്കി തരുന്നത് ഇതൊരു ലക്ഷണങ്ങളില്ലെങ്കിലും ആപത്തുണ്ടാകും. കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിൽ 11 വാർഡുകളാണ് അടച്ചത്. കടകമ്പോളങ്ങളും സർക്കാർ ഓഫീസുകളും ഇനി ഒരറിയിപ്പുണ്ടാകുന്നതുവരെ തുറന്ന് പ്രവർത്തിക്കരുതെന്നാണ് നിർദ്ദേശം. തെക്കി ബസാർ കേന്ദ്രീകരിച്ചാണ് പോലീസിൻ്റെ കർശന വാഹന പരിശോധന. നിയന്ത്രണം അനുസരിക്കാത്തവരുടെ വാഹനം കസ്റ്റഡിയിലെടുക്കുന്നുമുണ്ട്. DYSP PP സദാനന്ദൻ, CI പ്രദീപൻ കണ്ണിപ്പോയിൽ എന്നിവരുടെ നേതൃത്വത്തിൽ കർക്കശമായി തന്നെ തീരുമാനങ്ങൾ നടപ്പാക്കുന്നു. ജില്ലാ പോലീസ് മേധാവി യതീഷ് ചന്ദ്രയും നിയന്ത്രണങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ നഗരത്തിൽ തന്നെയുണ്ട്. 28 വയസ്സ് മാത്രം പ്രായമുള്ള, മറ്റ് അസുഖങ്ങളൊന്നുമില്ലാത്ത എക്സൈസ് ഡ്രൈവറുടെ മരണം, ഉറവിടമറിയാത്ത കേസുകളുടെ എണ്ണം, സമ്പർക്ക പട്ടികയുടെ വലിപ്പം, ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് ഒരു സമൂഹ വ്യാപനത്തിലേക്കാണ്. ജാഗ്രത പാലിച്ചില്ലെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും എന്ന മുന്നറിയിപ്പാണ് എല്ലാ ഏജൻസികളും നൽകുന്നത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ പ്രിയേഷ് അഴിക്കോടിനൊപ്പം മനോജ് മയ്യിൽ, കണ്ണൂർ വിഷൻ.